സ്റ്റോക്ക്ഹോം ആർക്കിപ്പെലാഗോയിലെ ഏറ്റവും മനോഹരമായ ഗ്രിൻഡ ഐലൻഡിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. എല്ലാവർക്കും ഗ്രിൻഡയിലേക്ക് സ്വാഗതം. Välkommen till Grinda. Have a drink and go for a swim, Yeah. and lots of kayakers as well. Okay. But there's not really that much to see. It's a peaceful place. Yeah, it's a peaceful place. Not too many activities, just enough. Yeah. ഞങ്ങൾ താമസിക്കുന്ന റംസോ ഐലൻഡിൽ നിന്ന് ഞങ്ങൾ ഇന്ന് പുതിയൊരു സ്ഥലം കാണുവാൻ പോവുകയാണ്. സ്റ്റോക്ക്ഹോം ആർക്കിപ്പെലാഗോയിലെ ഏറ്റവും മനോഹരമായ ഗ്രിൻഡ ഐലൻഡിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അതിനായിട്ട് ഞങ്ങളുടെ ഹൗസ് ഓണർ ഗോരാൻ്റെ വണ്ടിയിൽ ഞങ്ങൾ പോവുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് വാക്സോമിലേക്ക് പോയി അവിടെ നിന്ന് ഗ്രിൻഡയിലേക്ക് ബോട്ട് പിടിക്കണം. ബോട്ട് കാത്തു നിൽക്കുമ്പോൾ ഒരു വലിയൊരു കൂറ്റൻ ട്രക്ക് ഒരു ഫെറിയിൽ കയറ്റിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. റംസോ ഐലൻഡിലേക്കുള്ള നിർമ്മാണ സാമഗ്രികളെല്ലാം ഇതുപോലെയുള്ള ട്രക്കിലാണ് കൊണ്ടുവരാറുള്ളത്. ഇതാണ് റംസോയിലെ ബോട്ട് കാത്തിരിപ്പ് കേന്ദ്രം. ഈ ബോട്ട് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ബോട്ട് കാത്തിരിക്കുമ്പോൾ നമുക്ക് വായിക്കുവാനായി ധാരാളം ബുക്കുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ പൊതുവെ ചെറുപ്പകാലം മുതൽ തന്നെ ബുക്ക് വായന പരിശീലിപ്പിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ശീലങ്ങൾ നിലനിന്നു പോകാൻ വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ പൊതുയിടങ്ങളിൽ ഒരുക്കാറുണ്ട്. കുറച്ചു മുൻപ് നമ്മൾ കണ്ട ട്രക്കും കയറ്റിക്കൊണ്ട് ഫെറി അകന്നു പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് വാക്സോമിലേക്ക് പോകാനുള്ള ബോട്ട് എത്തിക്കഴിഞ്ഞു. ഞങ്ങളങ്ങനെ വാക്സോമിലെത്തി. ഈ കാണുന്നതാണ് വാക്സോമിലെ പെട്രോൾ പമ്പ്. നമ്മൾ ഈ കാണുന്നതാണ് വാക്സോമിലെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെന്ററും അതുപോലെ തന്നെ ബോട്ടിനുള്ള ടിക്കറ്റ് വാങ്ങുന്ന ഇടവും. അങ്ങനെ അല്പനേരത്തെ കാത്തിരിപ്പിന് ശേഷം ഗ്രിൻഡയിലേക്ക് പോകാനുള്ള ഞങ്ങളുടെ ബോട്ട് എത്തിക്കഴിഞ്ഞു. ബോട്ടിലെ ടിക്കറ്റിംഗ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടുത്തെ ട്രാവൽ കാർഡിൽ നമ്മൾ പണം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ കാർഡ് ഉപയോഗിച്ച് നമുക്ക് യഥേഷ്ടം ടിക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. വാക്സോമിൽ നിന്ന് ഗ്രിൻഡയിലേക്ക് റിട്ടേൺ ടിക്കറ്റ് 4 പേർക്ക് ഏകദേശം 3500 രൂപയോളം ചിലവായി. ഇനി വാക്സോമിൽ നിന്നും ഗ്രിൻഡയിലേക്കുള്ള ആ മനോഹര യാത്ര നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ വാക്സോമിൽ നിന്ന് ഏകദേശം 1 മണിക്കൂറോളമുള്ള മനോഹരമായ ബോട്ട് യാത്രയ്ക്ക് ശേഷം സ്റ്റോക്ക്ഹോം ആർക്കിപ്പെലാഗോയിലെ അതിമനോഹരമായ ഗ്രിൻഡ ദ്വീപിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതാണ് ഗ്രിൻഡയിലെ ബോട്ട് കാത്തിരിപ്പ് കേന്ദ്രം. ഗ്രിൻഡയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്രിൻഡ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഐലൻഡാണ്. അതുകൂടാതെ തന്നെ പൂർണ്ണമായും നമുക്ക് നടന്നു കാണുവാനുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ ഗ്രിൻഡയിൽ. ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായ ആർക്കിപ്പെലാഗോ ഫൗണ്ടേഷൻ ആണ് ഗ്രിൻഡ ഐലൻഡിന്റെ പൂർണ്ണമായ ഉടമസ്ഥാവകാശം. യൂറോപ്യൻ യൂണിയന്റെ ഫണ്ടിങ് മൂലം പ്രവർത്തിക്കുന്ന ആർക്കിപ്പെലാഗോ ഫൗണ്ടേഷൻ ഈ ഗ്രിൻഡ ഐലൻഡ് 200 വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണോ അതേപടി നിലനിർത്തുവാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അനധികൃതമായ നിർമ്മാണങ്ങളോ വലിയ കെട്ടിടങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഗ്രിൻഡയിൽ കാണുവാൻ സാധിക്കില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഹോട്ടലും ഒരു റെസ്റ്റോറൻറ്റും അതോടൊപ്പം തന്നെ ഒരു ഗ്രോസറി സ്റ്റോറും മാത്രമാണ് ഇവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. സാധാരണ നിലയിൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഗ്രിൻഡയിലേക്ക് സഞ്ചാരികളുടെ ഒരു കുത്തൊഴുക്ക് പതിവാണ്. എന്നാൽ കോവിഡ് കാരണം ഇത്തവണ സഞ്ചാരികളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് ഗ്രിൻഡയിലെ ഒരു ചെറിയ സുവനീർ ഷോപ്പിലാണ്. ഗ്രിൻഡ സന്ദർശിക്കുന്ന സഞ്ചാരികളുടെ എല്ലാം പ്രിയപ്പെട്ട ഒരു ഷോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗ്രിൻഡ സന്ദർശിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുവാൻ വേണ്ട സുവനീറുകളെല്ലാം തന്നെ നമുക്ക് ഈ കടയിൽ വാങ്ങുവാൻ ലഭിക്കും. ഞങ്ങൾ ഈ കടയിൽ പരിചയപ്പെട്ട യുവാൻ വാക്സോം സ്വദേശിയാണ്. യുവാൻ ഞങ്ങൾക്ക് ഗ്രിൻഡയുടെ ചരിത്രവും അതുപോലെ തന്നെ ഗ്രിൻഡയെ പറ്റി എല്ലാം വളരെ വിശദമായി പറഞ്ഞു തന്നു. Okay, so we're currently on Grinda, which is a really popular island in the Swedish archipelago.
It's beautiful here. Lots of stuff to do. We have kayak rentals, biking, and we have a farm here as well. So if you want to go pony riding, you're always welcome. Welcome to Grinda. കയാക്കിംഗ് പോലുള്ള ആക്ടിവിറ്റീസും ഒരു ഫാമും അതുകൂടാതെ തന്നെ അതിമനോഹരമായ ഒരു ഫോറസ്റ്റ് വാക്കുമാണ് ഗ്രിൻഡയിൽ നമുക്ക് പ്രധാനമായി ചെയ്യുവാനുള്ളത്. ബ്ലൂബെറി ഉണ്ടോ? ബ്ലൂബെറി പറിച്ചോ? എന്നിട്ടൊന്ന് കഴിച്ചോ, എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഇനി നമുക്ക് ഗ്രിൻഡയുടെ കുറച്ച് ചരിത്രം ഒന്ന് പരിശോധിക്കാം. 17-ാം നൂറ്റാണ്ടിൽ സ്വീഡിഷ് രാജാവിന്റെ അനുയായികൾ ഈ ഗ്രിൻഡ ഐലൻഡ് സ്വന്തമാക്കുകയും ഇവിടെ ധാരാളം കൃഷിയിടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ 18-ാം നൂറ്റാണ്ടിൽ ഇവിടുത്തെ പ്രാദേശിക കർഷകർ ഈ കൃഷിയിടങ്ങൾ എല്ലാം തന്നെ വാങ്ങുകയുണ്ടായി. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 1906-ൽ അന്നത്തെ ഡിസ്ട്രിക്ട് ജഡ്ജും അതുപോലെ തന്നെ നോബൽ ഫൗണ്ടേഷന്റെ ഡയറക്ടറുമായിരുന്ന ഹെൻറിക് സാൻഡേഴ്സൺ ഗ്രിൻഡ ഐലൻഡ് പൂർണ്ണമായും സ്വന്തമാക്കി. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന റെസ്റ്റോറന്റുകളും ഹോട്ടലുകളും എല്ലാം തന്നെ നിർമ്മിച്ചത്. എന്നാൽ 2-ാം ലോക മഹായുദ്ധത്തിന് ശേഷം ഗ്രിൻഡ ഐലൻഡ് പൂർണ്ണമായും ആർക്കിപെലാഗോ ഫൗണ്ടേഷന്റെ നിയന്ത്രണത്തിലായി. ഇന്ന് യൂറോപ്യൻ യൂണിയന്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് ആർക്കിപെലാഗോ ഫൗണ്ടേഷൻ ഗ്രിൻഡ ഐലൻഡ് വളരെ മനോഹരമായി സംരക്ഷിക്കുന്നു. ഗ്രിൻഡ ഐലൻഡിന്റെ കാഴ്ചകളും അവിടുത്തെ മനോഹര ഓർമ്മകളുമായി ഞങ്ങൾ തിരികെ പോകാനുള്ള യാത്രയിലാണ്. അപ്പോൾ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, നല്ലത് വരട്ടെ.